ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ നമ്മളോടൊപ്പം ഈ വാർത്തയോട് പ്രതികരിക്കാൻ വേണ്ടി ചേരുകയാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ, ഇപ്പോൾ പി സി ജോർജ് വിദ്വേഷ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു, അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇതിൻ്റെ ഒരു നിയമപരമായ ഭാവി എങ്ങനെയായിരിക്കും? അത് നിയമപരമായിട്ട് ജാമ്യം കിട്ടാവുന്ന കുറ്റകൃത്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയാണെങ്കിൽ മജിസ്ട്രേറ്റ് സാധാരണഗതിയിൽ ജാമ്യം കൊടുക്കും. ഇനിയിപ്പോ അതല്ലെങ്കിൽ തന്നെ അത്ര പ്രയാസമുള്ള ഒരു കുറ്റകൃത്യമല്ല. നേരത്തെ ശ്രീ വെള്ളാപ്പള്ളി നടേശിനെതിരെ ഇതുപോലെയുള്ള ഒരു കേസും ചാർജ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആരുവ മജിസ്ട്രേറ്റ് കോടതി ഹാജരായി ജാമ്യം എടുത്ത് പോവുകയാണ് ഉണ്ടായി. ഇത് സംബന്ധിച്ച നിയമവ്യവസ്ഥകൾ നമ്മുടെ രാജ്യത്ത് അത്രയും കർക്കശമല്ല. ഈ രീതിയിലുള്ള വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകൾ പലപ്പോഴും കേസ് തന്നെ ഉണ്ടാവാറില്ല. ഈ കേസുണ്ടെങ്കിൽ തന്നെ അത് വളരെ ലാഘവത്തോടിട്ടാണ് കൈകാര്യം ചെയ്യപ്പെടാറുള്ളത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ വിഖ്യാതമായ പ്രസംഗം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതാണ്ട് 7 വർഷത്തോളം ഇന്നേ ദിവസം വരെ അതിന്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. ആ കേസ് നിലവിലുള്ളതിന്റെ സംശയം അതാണ്. അതിന്റെ ഒരു സാഹചര്യം ഇപ്പൊ ശ്രീ ജോർജിനെ സംബന്ധിച്ചോളം ഇതുപോലെ ഒരുപക്ഷെ ഒരു കേസെടുക്കും, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം പൊളിറ്റിക്കലായിട്ട് ഒരു വലിയ മൈലേജ് കിട്ടാവുന്ന ഒരു സംഭവമാണ്. പുള്ളി ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് യോജിപ്പുള്ള ആളുകൾ വേറെ ഉണ്ട് സംസാരം. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ ഒരു വീരപുരുഷ ആരാധനാ മൂർത്തി ആകാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അവസരം രാഷ്ട്രീയമായിട്ട് കൈവന്നിരിക്കുക എന്ന് നമുക്ക് പറയാം. അല്ല, നിയമപരമായിട്ട് അത്ര വലിയ നടപടിയൊന്നും അദ്ദേഹത്തിനെതിരെ സാധ്യമാവുകയില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ കർശനമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാം എന്നതിലപ്പുറത്തേക്ക് ജാമ്യം ലഭിക്കുന്ന തരത്തിലേക്കുള്ള ലൂപ്പ് ഹോൾസുകളൊക്കെ ഒത്തിരി ഉണ്ടല്ലേ? ജാമ്യം ഇല്ലാത്ത അങ്ങനെ ഗുരുതരമായ കൊലപാതകമോ ബലാത്സംഗമോ തട്ടിക്കൊണ്ടുപോകുന്ന പോലുള്ള ഒരു കേസല്ല. ആ രീതിയിലല്ല നമ്മുടെ ഈ നിയമശില്പികൾ ഈ വകുപ്പിനെ വിഭാവനം ചെയ്തത്. നേരത്തെ ഈ അക്ബറുദ്ദീൻ ഒവൈസി, പ്രവീൺ തോഗാടിയും ഒക്കെ നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നമുക്കറിയാം. ഇതിലൊക്കെ കഠിനമായ ഭാഷയിൽ വളരെ ആഭാസകരമായി അതുപോലെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ട് പോലും കാര്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം കാര്യമായ നടപടികൾ ഇന്ത്യൻ പിന്നിൽ കൂടു പറയാനും സാധ്യവുമല്ല. അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതും ഏതാണ്ട് ആ വഴിക്ക് പോകാനാണ് നിയമപരമായ സാധ്യത. അപ്പൊ അറസ്റ്റ് ഉണ്ടാകും, പക്ഷെ അതിവേഗം പി സി ജോർജ് ജാമ്യം നേടുകയും ചെയ്യും. അതെ, അതിനേക്കാൾ സാധ്യത. ശരി.